ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ. വടകര നഗരസഭ കണ്ടെയ്ൻമെന്റ് സോണാക്കി നിർത്താനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണെന്ന് LDF വടകര മണ്ഡലം കമ്മിറ്റി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഗരസഭാ ചെയർമാനുമായി നേതാക്കൾ ചർച്ച നടത്തി. ആവശ്യമായി ഇടപെടൽ നടത്താമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ കൊറോണ വ്യാപിക്കാതെ ജനജീവിതം സാധാരണ നിലയിലാക്കാനുള്ള നടപടികൾ വേണമെന്നാണ് LDF സംഘം മുനിസിപ്പാലിറ്റി ചെയർമാൻ കെ ശ്രീധരനെ കണ്ട് ആവശ്യപ്പെട്ടത്. ദേശീയപാതയിലെ കച്ചവട സ്ഥാപനങ്ങൾ തുറക്കാനും പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള കച്ചവട സ്ഥാപനങ്ങൾ രോഗവ്യാപനത്തിന്റെ ഗൗരവത്തിനനുസരിച്ച് മൈക്രോ കണ്ടെയ്ൻമെന്റ് സോണാക്കി പരിമിതപ്പെടുത്തണമെന്നും LDF നേതാക്കൾ ആവശ്യപ്പെട്ടു. വടകര മുനിസിപ്പാലിറ്റി മൊത്തം കണ്ടെയ്ൻമെന്റ് സോണായിട്ട് കലക്ടർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി വളരെ വലിയ ദുരിതങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നതിൻ്റെ ഫലമായി വ്യാപാരം നടക്കുന്നില്ല, തൊഴിലാളികൾക്ക് തൊഴിലില്ല, അങ്ങനെ പൊതുവിലുള്ള സ്തംഭനാവസ്ഥയ്ക്ക് ഇളവ് വരുത്താൻ ആവശ്യമായ COVID-19 പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നത് പരിശോധിക്കുന്നതിന് വേണ്ടി ചെയർമാൻ്റെ മുൻകൈ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിന്ന് അദ്ദേഹത്തെ സമീപിച്ചിട്ടുള്ളത്. അത് കോവിഡ് പ്രോട്ടോക്കോളിൻ്റെ നിലവിലുള്ള വ്യവസ്ഥയനുസരിച്ച് തന്നെ ചില റിലാക്സേഷൻസ് ഇന്നലെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, കലക്ടർ പറഞ്ഞിട്ടുണ്ട്. LDF നേതാക്കളായ മനേത് ചന്ദ്രൻ, TP ഗോപാലൻ മാസ്റ്റർ, സി കുമാരൻ, രാമകൃഷ്ണൻ, സോമശേഖരൻ, KP അബ്ദുള്ള, വ്യാപാരി വ്യവസായ സമിതി സംഘടനയെ പ്രതിനിധീകരിച്ച് വിനോദ്, ശശി എന്നിവരാണ് ചെയർമാനെ കണ്ട് നിവേദനം നൽകിയത്. മുനിസിപ്പൽ പ്രദേശം പൂർണ്ണമായിട്ടും കണ്ടെയ്ൻമെൻ്റ് ഏരിയ പ്രഖ്യാപിച്ചതുകൊണ്ട് കുറേയധികം കടകൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം നിലനിർത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്ന നിലവിലുള്ള ഈ പ്രോട്ടോക്കോളൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്ന പരമാവധി റിലാക്സേഷൻ ഈ കാര്യത്തിൽ ചെയ്യണം എന്ന് നമ്മുടെ ചെയർമാനോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു പ്രത്യേക നിവേദക സംഘം എന്ന നിലയിൽ ചെയർമാനെ സന്ദർശിച്ചത്. പ്രതിപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഈ കാര്യമായി ബന്ധപ്പെട്ട് ഇവിടെ ചെയർമാനെ കാണാൻ വന്നിട്ടുണ്ട്. അവരോട് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുള്ളത് ഈ രോഗവ്യാപനം തടയാൻ ആളുകളിൽ ബോധവൽക്കരണം നടത്താൻ ആവശ്യമായ നല്ലൊരു ക്യാമ്പയിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ തന്നെ നടത്തേണ്ടതുണ്ട്. ഇന്നലെ IMA പുതിയ ഭാരവാഹികളുടെ അധികാര ആരോഹണത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അവിടെ അവരോട് ഞാൻ അഭ്യർത്ഥിച്ചത് ഡോക്ടർമാർ എന്ന നിലയിൽ IMA മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ആളുകളിൽ ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ IMA ഭാഗത്തുനിന്നും ഉണ്ടായാൽ കുറച്ചുകൂടി ആളുകളുടെ ശ്രദ്ധ ഇതിലുണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ സാമൂഹ്യ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും കച്ചവട സംഘവും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു നല്ല ക്യാമ്പയിൻ ആളുകളിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാവുന്ന രൂപത്തിൽ ഇറങ്ങി പുറപ്പെട്ട നമുക്ക് വടകര കഴിഞ്ഞ July 15 മുമ്പ് വടകരയിൽ ഒരു കേസും ഇല്ലാത്ത നിലയിലേക്ക് തന്നെ വടകരയെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും ഇന്നിപ്പം ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കലക്ടർ ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വടകര പൂർണ്ണമായി കണ്ടെയ്ൻമെൻറ് സോണായി പ്രഖ്യാപിച്ച് കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്ന നിലയാണുള്ളത്. അതിൻ്റെ ഭാഗമായി വലിയ പ്രയാസങ്ങൾ കച്ചവടക്കാരും തൊഴിലാളികളും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും താൽക്കാലികമായ ഇടക്കാല പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ആവശ്യമായ സമീപനങ്ങൾ കൂടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കലക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് കലക്ടറോടുകൂടി അഭ്യർത്ഥിക്കാം എന്ന ഉറപ്പും ഞാനിപ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൊടുത്തിട്ടുണ്ട്.